Hare Krishna, Hare Ram, Hare Ram, Hare Ram, Ram Ram, Hare Hare, Krishna Krishna, Krishna Hare Hare, Ram Hare Ram, Ram Ram, Hare Hare, Krishna Krishna, Krishna Hare Hare, Ram Hare Ram, Ram Ram, Hare Hare, Krishna Krishna, Krishna Hare Hare, Ram Hare Ram, Ram Ram, Hare Hare, Krishna Krishna, Hare Hare, Ram Hare Hare, Krishna Krishna, Krishna Krishna Hare Hare, Ram Hare Hare, Krishna Krishna, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram, Hare Hare, Krishna Krishna, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram, Hare Hare, Krishna Krishna, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram, Hare Hare, Krishna Krishna, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram, Hare Hare, Krishna Krishna, Hare Hare, Ram Hare Ram, Ram Hare Ram, Krishna. Hare Krishna Mataji. Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swamin Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. ഇന്ന് അധ്യായം 3 ആരംഭിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ അവസാനമായിട്ട് സ്ഥിതപ്രജ്ഞനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതായത് രണ്ടാമത്തെ അധ്യായം ഭഗവത്ഗീതയുടെ ഒരു ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തരുന്ന എല്ലാ യോഗങ്ങളുടെയും ഒരു ചുരുക്കമായിട്ടാണ് ഭഗവാൻ പറയുന്നത്. അതായത് 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിൽ ജ്ഞാനയോഗം അല്ലെങ്കിൽ സാഖ്യയോഗം ഉപദേശിക്കുന്നു, ജ്ഞാനം ഉപദേശിക്കുന്നു. ജ്ഞാനം എന്ന് പറയുമ്പോൾ 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ എന്ത് ജ്ഞാനമാണ് ഉപദേശിക്കുന്നത്? ഹരേ കൃഷ്ണ. എന്താണ് നമ്മൾ പഠിച്ചത്? എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. ആരാണ് പഠിക്കുക? ആത്മാവിനെ കുറിച്ച്. ആത്മാവിനെ കുറിച്ചും പിന്നീട് ആത്മാവിന്റെയും ശരീരത്തിന്റെയും വ്യത്യാസങ്ങളെ കുറിച്ച്. അതാണ് ജ്ഞാനം എന്ന് പറയുമ്പോൾ, അറിവ് എന്ന് പറയുമ്പോൾ, ആധ്യാത്മികമായിട്ടുള്ള അറിവ് എന്ന് പറയുമ്പോൾ ആധ്യാത്മികമായതിനെ നമ്മൾ അറിയുക. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആധ്യാത്മികമായിട്ടുള്ളത് നമ്മൾ ജീവാത്മാക്കളും ഭഗവാനും മാത്രമാണ്. ഭൗതിക പ്രകൃതി ഭൗതികമാണ്, അതുപോലെ നമ്മുടെ ശരീരവും ഭൗതികമാണ്. അപ്പോൾ ആധ്യാത്മികമായ ജ്ഞാനം അല്ലെങ്കിൽ അറിവ് നമ്മൾ കരസ്ഥമാക്കണമെന്ന് പറയുമ്പോൾ നമ്മളെ കുറിച്ച് തന്നെ, ആത്മാവിനെ കുറിച്ചുള്ള അറിവ്, ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസമാണ് സാഖ്യയോഗത്തിൽ മുഖ്യമായിട്ടും പറഞ്ഞു തരുന്നത്. സാഖ്യയോഗത്തിൽ അവ്യക്തിഗതവാദികൾ പഠിക്കുന്നത് നേതി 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 എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോകുന്നു. അതായത് ഞാൻ ഈ ഭൗതികമായ ഈ ശരീരമല്ല, ഞാൻ ഭൗതിക പ്രകൃതിയിലെ ഒരു ഘടകമല്ല. അതായത് 13ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് 24 മൂലകങ്ങൾ ചേർന്നതാണ് ഈ ശരീരം. അപ്പോൾ ഈ ശരീരത്തിനെ ഭൗതിക പ്രകൃതിയുടെ ഒരു ഭാഗമായിട്ട് കണക്കാക്കിക്കൊണ്ട്, പക്ഷെ ഇത് ഞാനല്ല. കാരണം ഈ ശരീരത്തിൽ നിന്ന് തന്നെ വേർതിരിച്ച് അറിയാൻ പഠിക്കുകയാണ് ജ്ഞാനി ചെയ്യുന്നത്. ജ്ഞാനി അപ്പോൾ വിശകലനം ചെയ്യുന്നു. ഭൗതികമായിട്ടുള്ള വസ്തുക്കളും താനും തമ്മിലുള്ള വ്യത്യാസത്തെ ജ്ഞാനി വിശകലനം ചെയ്ത് പഠിക്കുകയാണ്. അതാണ് സാഖ്യയോഗം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ശരീരത്തിനും ആത്മാവിനും തമ്മിലുള്ള വ്യത്യാസങ്ങളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നു. എങ്ങനെയാണ് ശരീരം നശിച്ചാലും ആത്മാവ് നശിക്കുന്നില്ല, ആത്മാവിനെ ഭൗതികമായ ഒരു വസ്തുവാലും ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അങ്ങനെ ഒരിക്കലും മരിക്കാത്ത ആത്മാവിനെ വേറെ ഒന്നിനെയും കൊല്ലുവാനും സാധ്യമല്ല, അതും ഭഗവാൻ പറഞ്ഞു തരുന്നു. അങ്ങനെ സ്വയം ആ ആത്മീയമായിട്ടുള്ള തിരിച്ചറിവിനെ നമ്മൾ തിരിച്ചറിയണം. താൻ ആത്മാവാണ്, ആത്മീയനാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതിനുശേഷം അങ്ങനെ നമ്മൾ സ്വയം ശരീരമല്ല ആത്മാവാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ കർത്തവ്യം എന്താണ്? ഭഗവത്ഗീതയിലൂടെ നമ്മൾ ഇപ്പോൾ പഠിക്കുകയാണ്, ഞാൻ ശരീരമല്ല ആത്മാവാണ്, ശരീരത്തിനുള്ളിൽ ഞാൻ ബന്ധനത്തിലാണ്. ശരീരം നശിച്ചു കഴിഞ്ഞാൽ
ഞാനിപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ശരീരം നശിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേറെ പുതിയ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. അത് അറിഞ്ഞുകൂടാ. നമുക്ക് മനുഷ്യ ശരീരം തന്നെ ലഭിക്കുമോ, അല്ല നമ്മൾ ദേവലോകത്തിലേക്ക് ഉയർന്നു പോകുമോ, അല്ല വീണ്ടും അധപ്പതിച്ച് വല്ല മൃഗങ്ങളോ പക്ഷികളോ എന്തെങ്കിലും ആയിട്ട് മാറുമോ, ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. അസ്ഥിരമായിട്ടുള്ള അവസ്ഥയാണ്. ആ അവസ്ഥയിൽ താൻ ശരീരമല്ല എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി ആ ആത്മാവിനെ എങ്ങനെ ഉന്നതമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയർത്താം? അധപ്പതനത്തിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മൾ ഉയർന്നു പോകുന്നത്? മനുഷ്യ ശരീരം ലഭിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും മനുഷ്യനായിട്ട് നമ്മൾ വരുമോ എന്ന് അറിയാത്ത അവസ്ഥയിൽ നമ്മൾ മൃഗങ്ങളായിട്ടോ പക്ഷികളായിട്ടോ വേറെ ഏതെങ്കിലും ജന്തുക്കളായിട്ടോ നമ്മൾ ജനിക്കുന്നതിനേക്കാൾ എത്രയോ ഉയർന്ന അവസ്ഥയാണ് നമുക്ക് പുണ്യകർമ്മങ്ങളാണെങ്കിലും ചെയ്തിട്ട് ഉയർന്ന ഒരു ജന്മം, ഉയർന്ന ഒരു ശരീരം ആത്മാവിന് നേടിക്കൊടുക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതാണ് അടുത്ത സെഷനിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. താൻ ആത്മാവാണ്, ശരീരമല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീടുള്ള ആ മനുഷ്യന്റെ കർത്തവ്യം എന്തായിരിക്കണം? എങ്ങനെ ആത്മാവിനെ ഉയർത്തണം? എങ്ങനെ ആത്മാവിനെ അധപ്പതനത്തിൽ നിന്ന്, ഭൗതികതയുടെ അധപ്പതനത്തിൽ നിന്ന് ആത്മാവിനെ എങ്ങനെ ഉയർത്തണം? അതിന് ഭഗവാൻ കർമ്മയോഗത്തെ ഉപദേശിക്കുന്നു. കർമ്മം ചെയ്യുക. കാരണം മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. കർമ്മം ചെയ്തേ തീരൂ. മനുഷ്യന് ഒരുപാട് ചുമതലകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം. അപ്പോൾ കർമ്മം ചെയ്തിട്ട് പരിശുദ്ധനാകുക. കാരണം മനുഷ്യന് തന്നിരിക്കുന്ന ഒരേ ഒരു ഡ്യൂട്ടി, ഭഗവാൻ തന്നിരിക്കുന്ന ഒരേ ഒരു ഡ്യൂട്ടി കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ ഒരാൾക്കും സാധ്യവുമല്ല. എന്തെങ്കിലും പ്രവർത്തികൾ അവനവന്റെ നിലനിൽപ്പിനായി കൊണ്ടാണെങ്കിലും എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന് കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല എന്ന് വരുമ്പോൾ ആ കർമ്മം ചെയ്ത് പരിശുദ്ധനാകാനായിട്ട് പരിശ്രമിക്കുക എന്നാണ് ഭഗവാൻ രണ്ടാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ സെഷനിലായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആത്മാവിന്റെ ഉന്നമനത്തിനായി കൊണ്ട് എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ പറയുന്നു. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുക. അത് ആ ജീവാത്മാവിനെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്നു. ആ മനുഷ്യന് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ അങ്ങനെ സാധിക്കുന്നു. കാരണം കർമ്മത്തിന്റെ ഫലമാണ് ഒരാളെ പുണ്യ ബന്ധനത്തിലാക്കുന്നത്, സുഖദുഃഖങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് കർമ്മത്തിന്റെ ഫലങ്ങളാണ്. നമ്മൾ കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം ഏതാണോ, നല്ല കർമ്മങ്ങളാണെങ്കിൽ പുണ്യഫലം ലഭിക്കുന്നു, സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നു. ചീത്ത കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ ഫലമായിട്ട് നമുക്ക് പാപകർമ്മത്തിന്റെ ഫലമായിട്ട് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് ഒരു ജീവാത്മാവിനെ പുണ്യകർമ്മങ്ങളാണെങ്കിൽ ഉന്നതമായ ശരീരവും പാപകർമ്മങ്ങളാണെങ്കിൽ അധമമായ ശരീരവും നേടാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ നിഷ്കാമനായിട്ട് ചെയ്യുക. അതിന് ഭഗവാൻ അർജുനനോട് പറയുന്നത് യുദ്ധത്തിന് വേണ്ടി മാത്രമായിട്ട് ചെയ്യുക. അതിന്റെ ഫലം നല്ലതോ ചീത്തയോ ജയമോ പരാജയമോ ഒന്നും തന്നെ നോക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. നേരെ മറിച്ച് ഫലകാംക്ഷയോടുകൂടി കർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീണ്ടും പുനർജന്മത്തിലേക്ക് നയിക്കപ്പെടും. അങ്ങനെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്ത് നമുക്ക് പരിശുദ്ധനാകാം. അതൊരു വഴി ഭഗവാൻ പറയുന്നു. പക്ഷേ അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഭഗവാൻ പറയുന്നത് ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം എന്നുള്ളത്. കർമ്മങ്ങളെല്ലാം തന്നെ സമർപ്പിക്കുക, ഭഗവാന് സമർപ്പിക്കുക. നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുക, ആ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുക. അപ്പോഴാണ് അർജുനന്റെ ചോദ്യം, അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അതായത് സ്വയം വെളിപാടുണ്ടാകുന്നു, താൻ ആത്മാവാണ്, ശരീരമല്ല എന്നുള്ള ആ ഒരു അറിവ് ആ മനുഷ്യന് ഉണ്ടാകുകയാണ്. അവബോധം പരിശുദ്ധമാകുകയാണ്, കോൺഷ്യസ്നസ് പരിശുദ്ധമാകുന്നു. നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുക അല്ലെങ്കിൽ ഭക്തി പുരസരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ അവബോധം പരിശുദ്ധമാകുന്നു. ജീവാത്മാവിന്റെ അവബോധം പരിശുദ്ധമാകുന്നതോടുകൂടി ജീവാത്മാവിന് സ്വന്തം സ്ഥിതി എന്താണ് എന്ന് മനസ്സിലാകുന്നു. അതാണ് സ്ഥിതപ്രജ്ഞൻ. അതിനു വേണ്ടിയിട്ട് എന്താണ് ഭഗവാൻ പറയുന്നത്? കർമ്മം ചെയ്താലും മാത്രം പോരാ, കർമ്മം ഭഗവാൻ അർപ്പിക്കുന്നത് കൂടെ മാത്രം പോരാ, വേറെ ഒരു കാര്യം കൂടെ ഭഗവാൻ പറയുന്നു, ഇന്ദ്രിയ നിയന്ത്രണം. അതായത്
ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് എത്രമാത്രം പരിശ്രമിച്ചാലും ഭൗതികതയിൽ നിന്ന് നമുക്ക് വിരക്തി വരണമെന്നുണ്ടെങ്കിൽ ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ്. കർമ്മങ്ങൾ നമ്മൾ ഫലകാംക്ഷയില്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആസക്തി ഇല്ലാതെ ഇരിക്കണം. അത് നിർബന്ധമാണ്. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നു ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ്. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്ത ഒരാളെ ഭഗവാൻ പറയുന്നത് ആ വിഷയങ്ങളിൽ ധ്യായതോ വിഷയാൻ പുംസഹ സംഗസ്തേഷൂപജായതേ. അതായത് വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് വളരെയധികം ആ ഇന്ദ്രിയങ്ങളെ അടിമപ്പെടുത്തുന്നു. ആ വിഷയങ്ങളിലുള്ള ആസക്തി പിന്നീട് കാമമായിട്ട് മാറുന്നു. ധ്യായതേ വിഷയാൻ പുംസഹ സംഗസ്തേഷൂപജായതേ സംഗാത് സഞ്ജായതേ കാമഹ. വിഷയങ്ങളിലുള്ള ബന്ധം, ഭൗതികമായിട്ടുള്ള വസ്തുക്കളുമായിട്ട് ഇന്ദ്രിയങ്ങൾ ഇടപഴകുമ്പോൾ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും ഓരോ വസ്തുക്കളിലാണ് ആകർഷണം ഉണ്ടാകുന്നത്. കണ്ണിന് ആകർഷണം ഉണ്ടാകുന്നത് ചെവിക്ക് ആകർഷണം ഉണ്ടാകുന്നില്ല. പക്ഷേ 5 ഇന്ദ്രിയങ്ങളും ഒരുമിച്ച് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആകർഷണം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് കാമമായിട്ട് മാറുന്നു. കാമം പിന്നീട് ക്രോധമായിട്ട് മാറുന്നു. ക്രോധാത് ഭവതി സമ്മോഹ. നമ്മുടെ മനസ്സ് വ്യാമോഹിതമാകുന്നു. നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ തരം താഴ്ത്തപ്പെടുന്നു. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ. നമ്മുടെ ഓർമ്മശക്തിക്ക് വിഭ്രമം ഉണ്ടാകുന്നു. അതായത് ഞാൻ ആരാണ്, എന്താണ് ചെയ്യുന്നത് എന്നൊന്നും നോക്കാതെ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ആരംഭിക്കുന്നു. സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അങ്ങനെയാണ് ഒരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടും ഒരു ജീവാത്മാവ് അധപ്പതിച്ചു പോകുന്നത് ഭൗതികമായ വസ്തുക്കളിലുള്ള ആകർഷണമാണ്, ആസക്തിയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് ഇന്ദ്രിയ നിയന്ത്രണം പൂർണ്ണമായിട്ട് ഒരാമയെ പോലെ തനിക്ക് ആവശ്യമില്ലാത്ത അവസരങ്ങളിൽ ആ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തു വെക്കാൻ സാധിക്കുന്ന ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ. അതായത് ഒരു സമുദ്രത്തിലേക്ക് എത്രമാത്രം നദികൾ ഒഴുകി വന്നാലും സമുദ്രം ഒരിക്കലും കര കവിയാത്തതുപോലെ ഭൗതികതയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ പല വസ്തുക്കളിലും ആകർഷണം ഉണ്ടാകുന്നു. എന്നാൽ ഒരു ഭക്തന് തന്റെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഭഗവാനിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരു ഭക്തന് ഒരിക്കലും ആ സമുദ്രത്തെ പോലെ കര കവിയാതെ, അതായത് ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ ഒന്നിലും ആസക്തിയില്ലാതെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ആ സ്ഥിതപ്രജ്ഞനായിട്ടിരിക്കാൻ സാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ മരണവേളയിലും ഒരാൾക്ക് സ്ഥിതപ്രജ്ഞനായിരിക്കുമ്പോൾ വേറെ 2 കാര്യങ്ങളും കൂടെ ഭഗവാൻ പറയുന്നു. ഉടമാവകാശ ബോധവും അഹംബോധവും മിഥ്യാഹംഭാവവും ഇല്ലാതിരിക്കണം. രാഗദ്വേഷങ്ങളെ നിയന്ത്രിക്കണം എന്നും കൂടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതെല്ലാം എന്റേതാണ് എന്നും ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് എന്നുമുള്ള ഉടമസ്ഥാവകാശ ബോധവും മിഥ്യാഹംഭാവവും, ഞാൻ ശരീരമാണ് എന്നുള്ള അഹംബോധം. അഹംബോധം ജീവാത്മാവിന് എപ്പോഴും ഉണ്ടാകുന്നു. കാരണം ജീവാത്മാവ് ഒരു വ്യക്തിഗത ജീവാത്മാവാണ്. സെപ്പറേറ്റ് ഒരു പേഴ്സൺ ആണ് ജീവാത്മാവ്. അപ്പോൾ ജീവാത്മാവിന്റെ ഒരു സ്വഭാവമാണ് വ്യക്തിത്വം. അപ്പോൾ വ്യക്തിത്വം എന്നുള്ളത് അഹം, ഞാൻ എന്നുള്ള വ്യക്തിത്വം ജീവാത്മാവിന് എപ്പോഴും ഉണ്ട്. പക്ഷേ അത് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കാനാണ് ആ വ്യക്തിത്വം. ജീവാത്മാവ് ആധ്യാത്മികനായതുകൊണ്ട് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കാനാണ് സ്വാഭാവികമായിട്ട് ജീവാത്മാവിന് വ്യക്തിത്വം ശോഭിക്കുന്നത്. നേരെ മറിച്ച് ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ ജീവാത്മാവിന്റെ ആ വ്യക്തിത്വം എങ്ങനെയാകുന്നു? ശരീരബോധത്തിലേക്ക് മാറ്റപ്പെടുന്നു. അതായത് ഞാൻ ഈ ശരീരമാണ് എന്ന് ജീവാത്മാവ് ചിന്തിക്കുന്നു. ഞാൻ ഒരു സെപ്പറേറ്റ് ഒരു വ്യക്തിയാണ്, ആത്മാവാണ് എന്നല്ല നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. നമ്മൾ ഈ ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നു. അതാണ് മിഥ്യാ അഹംഭാവം. അല്ലെങ്കിൽ വാസ്തവത്തിലുള്ള ഒറിജിനൽ അഹംഭാവം എന്നുള്ളത് ജീവാത്മാവ് ഭഗവാന്റെ സേവകനാണ് ഞാൻ എന്നുള്ള ഐഡന്റിറ്റിയാണ് ജീവാത്മാവിന്റെ അഹംഭാവം. വാസ്തവത്തിൽ ഒറിജിനലായിട്ട് ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയിൽ ജീവാത്മാവ് ചിന്തിക്കുന്നത് ഞാൻ ഭഗവത് അംശമാണ്, ഭഗവാന്റെ സേവകനാണ്. അതാണ് ജീവാത്മാവിന്റെ ശരിയായിട്ടുള്ള അഹംഭാവം. നേരെ മറിച്ച് ഭൗതികതയിൽ ഭൗതിക ശരീരം സ്വീകരിക്കുമ്പോൾ ജീവാത്മാവിന്റെ അഹംഭാവം എങ്ങനെയായിട്ട് മാറുന്നു?
താൻ സ്വീകരിച്ചിരിക്കുന്ന ശരീരമാണ് താൻ എന്നുള്ള മിഥ്യാ അഹംഭാവം. അതാണ് മിഥ്യാ അഹംഭാവം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. അതിനെ നമ്മൾ ഇല്ലാതാക്കണം. കൂടാതെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ എല്ലാം ഉടമസ്ഥൻ നമ്മളാണ് എന്നുള്ള ആ ഉടമസ്ഥാവകാശ ബോധവും നമ്മൾ ഇല്ലാതാക്കണം. എല്ലാം ഭഗവാന്റേതാണ്, ഭഗവാനിൽ നിന്ന് വരുന്നു, അത് നമ്മൾ തിരിച്ച് ഭഗവാന് സമർപ്പിക്കേണ്ടതാണ് എന്നുള്ള ആ ഒരു എന്താണ് ഭഗവാന്റെ സേവകനായിട്ടുള്ള ചിന്താഗതിയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ എല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ. അങ്ങനെ അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ സ്ഥിതപ്രജ്ഞനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരണങ്ങൾ കൊടുക്കുന്നു. പിന്നീട് ഈ 3-ാമത്തെ അധ്യായത്തിൽ കർമ്മസന്യാസത്തെക്കാൾ കർമ്മയോഗമാണ് ശ്രേഷ്ഠമാകുന്നത് എന്നാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. കർമ്മസന്യാസം എന്ന് പറയുമ്പോൾ ലൗകികമായ കർമ്മങ്ങളെയെല്ലാം ത്യജിക്കുക, ലൗകികമായ കർമ്മങ്ങളെ, ഭൗതികമായ കർമ്മങ്ങളെ മുഴുവനും ഉപേക്ഷിച്ചുകൊണ്ട് സന്യാസി പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ മുഴുകണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ സന്യാസി ശ്രേഷ്ഠനാകുന്നുള്ളൂ. നേരെ മറിച്ച് ഭൗതികതയിൽ ഇരിക്കുകയാണെങ്കിലും തന്റെ ചുമതലകളെല്ലാം നിറവേറ്റിക്കൊണ്ട് ഭഗവാന്റെ സേവനവും അതിനോടൊപ്പം ചെയ്യുകയാണെങ്കിൽ അതിനെ കർമ്മയോഗം എന്ന് വിളിക്കുന്നു. അപ്പോൾ കർമ്മസന്യാസത്തെക്കാൾ കർമ്മയോഗമാണ് ശ്രേഷ്ഠമായത് എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുകയാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിന്റെ തുടർച്ചയായിട്ട് പ്രഭുപാദരുടെ വാക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നു. അതായത് നമ്മൾ ശരീരത്തിലിരിക്കുമ്പോൾ നമ്മളിപ്പോൾ ശരീരികളാണ്, ഭൗതിക ശരീരം സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ധർമ്മമുണ്ട്, സ്വധർമ്മമുണ്ട് നമുക്ക് അനുഷ്ഠിക്കുവാൻ. ആ ധർമ്മത്തെയാണ് വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് കിട്ടുന്നത്? നമ്മുടെ സ്വധർമ്മം വർണ്ണാശ്രമധർമ്മത്തിലൂടെ നോക്കുമ്പോൾ നമ്മുടെ സ്വധർമ്മം എങ്ങനെയാണ് വിവരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വർണ്ണാശ്രമം എന്നുള്ളത് ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഭഗവാൻ പറയുന്നു. ഗുണത്തിന്റെയും ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് വർണ്ണങ്ങളെ തിരിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നു. ഏത് ഗുണമാണ് നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നത്, ഏത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്നത്, അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നു. ആ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ സത്വഗുണമാണ് നമ്മിൽ കൂടുതലായിട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ജ്ഞാനം സമ്പാദിക്കാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും എല്ലാം, ഭക്തന്മാരുമായിട്ട് സത്സംഗം ചെയ്യാനും എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ സ്വഭാവമായിട്ട് മാറുന്നു. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ രജോ ഗുണമാണ് കൂടുതലുള്ളത് എന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ ക്ഷത്രിയ സ്വഭാവമായിരിക്കും. അതായത് മാനേജ്മെന്റ് അല്ലെങ്കിൽ ഭരണാധികാരിയായിട്ട്, ഭരണം നടത്തിപ്പുകാരനായിട്ട്, ഒരു യോദ്ധാവായിട്ട്, അങ്ങനെയെല്ലാമുള്ള ധൈര്യം, ശക്തി, ഇതെല്ലാം ചേർന്നിട്ടുള്ള തേജസ്, ഇതെല്ലാം ചേർന്ന ഒരു സ്വഭാവമായിരിക്കും അയാളുടേത്. അതിനനുസരിച്ച് ഉള്ള ആ സ്വഭാവത്തിനനുസരിച്ചുള്ള പ്രവൃത്തികൾ അയാളുടെ സ്വധർമ്മമായിട്ട് മാറുന്നു. അങ്ങനെ ഗുണത്തിനനുസരിച്ച് നമ്മൾ രൂപീകരിക്കപ്പെടുന്ന സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മം ചെയ്യണം. അതാണ് സ്വധർമ്മം. ആ സ്വധർമ്മത്തെയാണ് വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നത്. അത് ആത്മജ്ഞാനത്തിലേക്ക്, അതായത് അങ്ങനെയുള്ള അവനവന്റെ ഡ്യൂട്ടികൾ നമ്മൾ നിഷ്കാമമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ആത്മാവിനെ പരിശുദ്ധിയിലേക്ക്, ആത്മജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. വർണ്ണാശ്രമധർമ്മം അഥവാ ശരീര പ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. അതായത് നമ്മുടെ ശരീരപ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച്, സ്വഭാവത്തിനനുസരിച്ച് എങ്ങനെ രൂപീകരിക്കപ്പെടുന്നുവോ അതിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതാണ് നമ്മുടെ നിയത കർമ്മങ്ങൾ. അതിൽ നിന്നാണ് നമ്മുടെ മനുഷ്യന്റെ ധർമ്മം, അതിനനുസരിച്ച് ധർമ്മത്തിനനുസരിച്ചുള്ള പ്രവൃത്തിയായിട്ട് അത് മാറുന്നത്. എന്നാൽ ഇവിടെ ഭഗവത്ഗീതയിൽ നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് ഉപദേശിക്കുകയാണ്. ശ്രീമദ് ഭാഗവതത്തിലെ 1-ാമത്തെ സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിലെ 17-ാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി പറയുന്നു, വർണ്ണാശ്രമ ധർമ്മത്തിനനുസരിച്ച് ഒരാൾ ജീവിക്കുകയാണെങ്കിലും അയാൾ
സ്വധർമ്മം പിന്തുടരുകയാണെങ്കിൽ കൂടെ ഭഗവാന്റെ സേവനങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ പ്രയോജനമേ ഇല്ല എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ധർമാനുസൃത കർമ്മത്തിൽ പൂർണ്ണ നിരതനെങ്കിലും ഒരു അഭക്തൻ യാതൊരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. അതായത് നമ്മൾ വർണ്ണാശ്രമത്തിനനുസരിച്ച് നമ്മുടെ ഗുണങ്ങൾക്കനുസരിച്ചുള്ള നിയത കർമ്മങ്ങൾ, സ്വധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. അപ്പോൾ ഒരു ബ്രാഹ്മണൻ, സത്വഗുണത്തിലുള്ള ഒരു ബ്രാഹ്മണൻ, അയാൾക്ക് ജ്ഞാനം സമ്പാദിക്കാൻ ആഗ്രഹമുണ്ട്. ശരിയാണ്, അയാൾ ജ്ഞാനം സമ്പാദിക്കുന്നു, അതിനനുസരിച്ച് പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. പക്ഷേ അയാൾ ഭഗവാന്റെ സേവനങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ സ്വന്തം ധർമ്മമെല്ലാം കറക്റ്റായിട്ട് അയാൾ ചെയ്തു പോരുന്നുണ്ടെങ്കിലും പ്രയോജനമില്ല. ഏതാണ് ശ്ലോകം? 1-ാമത്തെ സ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായത്തിലെ 17-ാമത്തെ ശ്ലോകം. ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർ ഭജന്ന ഭക്തോധ പദേത്തതോ യതി. അതായത് സ്വധർമ്മത്തെ ഉപേക്ഷിച്ചിട്ട് ഒരാൾ, ഇപ്പോൾ സന്യാസിമാർ അല്ലെങ്കിൽ ബ്രഹ്മചാരികൾ, അവർ അവരുടെ ത്യക്ത്വാ സ്വധർമ്മം, അവനവന്റെ ധർമ്മത്തെ, അവനവന്റെ ഡ്യൂട്ടിയെ, നമ്മൾ ജനിക്കുന്നതോടുകൂടി നമുക്കൊരു ഫാമിലി ഉണ്ടാകുന്നു, അച്ഛനമ്മമാരോട് കടപ്പാടുണ്ട്, നമുക്ക് നമ്മുടെ സഹോദരന്മാരോട്, നമ്മുടെ സമൂഹത്തോട്, അങ്ങനെ ഒരുപാട് പേരോട് നമുക്ക് കടപ്പാടുണ്ട്. ദേവന്മാരോട് കടപ്പാടുണ്ട്, പിന്നെ ഋഷിമാരോട് കടപ്പാടുണ്ട്, സമൂഹത്തിനോട് കടപ്പാടുണ്ട്. നമ്മ മനുഷ്യനായിട്ട് ജനിക്കുന്നതോടുകൂടി നമുക്ക് ഒരുപാട് പേരോട് കടപ്പാടുകളുണ്ട്. പക്ഷെ അതെല്ലാം ഉപേക്ഷിച്ച് എന്ത് ചെയ്യുന്നു ആ ഭക്തൻ? ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേ. ഭഗവാന്റെ ചരണാംബുജത്തെ സേവിക്കാനായിട്ട് ഒരു ഭക്തൻ പുറപ്പെടുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ഭജൻ അപക്വോധ പദേത്തതോ യതി. പക്ഷെ എങ്കിലും ആ ഭഗവാന്റെ സേവനങ്ങൾ അദ്ദേഹത്തിന് പൂർത്തീകരിക്കാനോ പൂർണ്ണനാകാനോ ഭഗവത് ധാമത്തിലേക്ക് പോകാനോ സാധിച്ചില്ലെങ്കിൽ കൂടെ അദ്ദേഹത്തിന് നഷ്ടമൊന്നും സംഭവിക്കുന്നില്ല എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. നേരെ മറിച്ച് യത്ര ക്വാ വാ ഭദ്രം അഭൂതമുഷ്യകിം കോവാർത്ഥ ആപ്തോ അഭജതാം സ്വധർമ്മതഃ. കാരണം അദ്ദേഹം കുറച്ചാണെങ്കിലും സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. കുറച്ചു കാലമാണെങ്കിലും അദ്ദേഹം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തു. അതുമൂലം എന്ത് സംഭവിക്കുന്നു? അദ്ദേഹത്തിന് നഷ്ടമൊന്നും വന്നിട്ടില്ല. പിന്നെയോ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണനാകാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന് ഭഗവാന്റെ കരുണയുണ്ടാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ അടുത്ത ജന്മത്തിൽ അതിന്റെ ബാക്കി അദ്ദേഹത്തിന് തുടരാൻ സാധിക്കും. നേരെ മറിച്ച് തന്റെ സ്വധർമ്മം പൂർണ്ണമായിട്ടും ചെയ്തുകൊണ്ടിരുന്നെങ്കിലും ഭഗവാന്റെ സേവനങ്ങൾ ഒന്നും ചെയ്യാത്ത ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും അതിൽ നിന്ന് നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. കാരണമോ അയാൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നില്ല. കാരണം ഭൗതികമായിട്ടുള്ള എല്ലാ കടമകളും അദ്ദേഹം നിർവഹിച്ചു. പക്ഷേ തന്റെ ധർമ്മം, ഒരു ആത്മാവിന്റെ ധർമ്മമായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ടില്ല. അതുമൂലം അദ്ദേഹത്തിന് ജീവിതത്തിൽ പരാജയം തന്നെ ഉണ്ടാകുകയുള്ളൂ. കാരണം അടുത്ത ജന്മം അദ്ദേഹത്തിന്റെ കർമ്മഫലം അനുസരിച്ച് അദ്ദേഹത്തിന് ലഭിക്കുന്നു. അതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് ഭരത മഹാരാജാവ്. അദ്ദേഹം കുറെ അധികം കാലം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തു. എങ്കിലും മരണവേളയിൽ ഒരു മാനിനോടുള്ള പ്രീതി മൂലം, മാനിന്റെ ഓർമ്മയിൽ അദ്ദേഹം മരിക്കുന്നു. അടുത്ത ജന്മം മാനായിട്ട് ജനിക്കുന്നു. എങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ മുൻ ജന്മത്തെ കുറിച്ച് ഓർമ്മയുണ്ടാകുന്നു. പിന്നത്തെ ജന്മത്തിൽ അദ്ദേഹത്തിന് പരിപൂർണനാകാൻ സാധിക്കുന്നു. അതുപോലെ അജാമിളനും തന്റെ ചെറുപ്പകാലത്ത് ഒരുപാട് കാലം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പകുതിക്ക് വെച്ച് അദ്ദേഹത്തിന്റെ വഴി തെറ്റുന്നു. എങ്കിലും മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നു. അതിന് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. അതായത് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഒരു 9-ാമത്തെ അധ്യായത്തിൽ അഭിജേസു ദുരാചാരോ ഭജതേ മാം അനന്യഭാ സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. അതായത് ഒരു ഭക്തൻ ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു ഭക്തനാണെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള ചില തെറ്റുകൾ ചെയ്തു എന്ന് കാണാം. പക്ഷേ എങ്കിലും അദ്ദേഹത്തെ ദുരാചാരിയായിട്ട് നമ്മൾ കണക്കാക്കരുത്. കാരണം ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും അദ്ദേഹത്തിനുണ്ടാകും.
ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്തഃ പ്രണശ്യതി. നമ്മൾ ആത്മാർത്ഥതയോടുകൂടി, നമ്മൾ ഭക്തിയോടുകൂടി, സ്നേഹത്തോടുകൂടി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചു കാലമേ നമുക്ക് ചെയ്യാൻ സാധിച്ചുള്ളൂ. ഭൗതികമായിട്ടുള്ള ആ സ്വാധീനം മൂലം നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ വിടേണ്ടി വന്നു എന്നുണ്ടെങ്കിൽ കൂടെ നമ്മൾ ആ ചെയ്തത് ഒരിക്കലും വ്യർത്ഥമാകുന്നില്ല എന്നാണ് വർണ്ണാശ്രമ ധർമ്മത്തിനനുസരിച്ച് നമ്മൾ ഭഗവത് സേവനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത്. അതാണ് കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിന്റെ ഫലങ്ങൾ. സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. കുറച്ചേ നമുക്ക് ചെയ്യാൻ സാധിച്ചുള്ളൂ എങ്കിലും അത് ഭയാനകമായ ഭയങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിന് കലാശിക്കുന്നില്ല. അങ്ങനെ മരണവേളയിലും ആത്മജ്ഞാനത്തോടുകൂടി ഒരാൾക്ക് മരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അയാൾക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ അധ്യായം അവസാനിക്കുന്നത്. പക്ഷേ അർജുനന് സംശയമാകുന്നു. കാരണം ഒരുപാട് കാര്യങ്ങളാണ് ഭഗവാൻ ഒരുമിച്ച് പറഞ്ഞു തന്നത്. അർജുനൻ ചോദിച്ചത് എനിക്ക് ശ്രേയസ്കരമായ വഴി ഏതാണ്, അത് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ജ്ഞാനയോഗം, കർമ്മയോഗം, പിന്നെ ഭക്തിയോഗം ഇതെല്ലാം ഒരുമിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അർജുനന് അത് മനസ്സിലാകുന്നില്ല എന്നാണ് അർജുനൻ പറയുന്നത്. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർ ജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. അർജുനൻ പറയുന്നു, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അതായത് ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ, ഭഗവാൻ പറഞ്ഞു നീ യുദ്ധം ചെയ്യുകയാണെങ്കിൽ, നിനക്ക് യുദ്ധത്തിൽ മരിച്ചു പോകുകയാണെങ്കിൽ സ്വർഗത്തിലേക്ക് പോകാം, ജയിക്കുകയാണെങ്കിൽ രാജ്യം ഭരിക്കാം. പക്ഷേ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് യുദ്ധത്തിനായിക്കൊണ്ട് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ഭഗവത് അർപ്പിതമായിക്കൊണ്ട് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അർജുനൻ വിചാരിച്ചു, ഭഗവത് അർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭൗതിക കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനങ്ങൾ മാത്രം ചെയ്യുക. അതുകൊണ്ട് അർജുനൻ പറയുന്നു, പിന്നാലോ അവസാനം ഭഗവാൻ പറയുന്നത് നിനക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് യുദ്ധമാണ്, അതുകൊണ്ട് ഉത്തിഷ്ഠ, യുദ്ധത്തിനായിക്കൊണ്ട് എഴുന്നേൽക്കുക എന്നും ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ അർജുനന് കൺഫ്യൂഷൻ ആകുന്നു. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ. അർജുനൻ പറയുന്നു, ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. തദേകം വദ, ഏതെങ്കിലും ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. ഏകം വദ, ഏതെങ്കിലും ഒരു കാര്യം, എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞു തരൂ. തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് ഏതെങ്കിലും ഒന്ന്, അത് പറഞ്ഞു തരൂ എന്നാണ് ഭഗവാനോട് അർജുനൻ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഉത്തരം, കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട് മാതാജി, എല്ലാവരും അറ്റൻഡൻസ് രേഖപ്പെടുത്തണേ. പിന്നെ ഒരു കാര്യം കൂടെ, എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ എല്ലാവരും ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകണം. ഞാൻ പറയുന്നതിന് നിങ്ങൾ ആരും ആൻസർ പറയുന്നില്ല. ഞാൻ സംശയങ്ങൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആരും ഉത്തരം പറയുന്നില്ല. അപ്പോൾ അതിന്റെ അർത്ഥം നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഭഗവാൻ പറയുന്നത് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം എന്ന് പറഞ്ഞാൽ ഭൗതിക കർമ്മങ്ങളെ, അവനവന്റെ കർത്തവ്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരാൾ സന്യാസിയാകുന്നു. സന്യാസി എന്ന് പറഞ്ഞാൽ ലൗകിക ജീവിതങ്ങൾ, ബന്ധങ്ങൾ എല്ലാം ഉപേക്ഷിച്ച്, തന്റെ കടമകളെ എല്ലാം ഉപേക്ഷിച്ച് കാവി വസ്ത്രം ഉടുത്തുകൊണ്ട് അദ്ദേഹം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൗതികമായ തന്റെ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പോകുകയാണ്. പക്ഷേ
അങ്ങനെ ചെയ്തു എന്നതുകൊണ്ട് എന്താണ് അർത്ഥം? ഭഗവാൻ പറയുന്നത് ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. അങ്ങനെ ലൗകികമായ കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നതുകൊണ്ട് മാത്രം മുൻ ജന്മങ്ങളിലെ കർമ്മഫലങ്ങൾ തീരുമോ? ഒരിക്കലും ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ മുൻ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങളെല്ലാം തീരണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യണം. പക്ഷെ സന്യാസി എന്ത് ചെയ്യുന്നു? എല്ലാ ലൗകിക കർമ്മങ്ങളും ഉപേക്ഷിക്കുന്നു, എന്നിട്ടോ കാവ്യവസ്ത്രം ഉടുക്കുന്നു, എന്നിട്ട് യാത്ര ചെയ്യുന്നു. പക്ഷെ അവിടെ ഭഗവാന്റെ സേവനം ഇല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നത് ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. അതുപോലെ സന്യാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത തേടുന്നുമില്ല. പൂർണ്ണനാകണമെങ്കിൽ, അതായത് ആത്മാവിന് തന്റെ പഴയ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ ഓർമ്മയിൽ വരണമെങ്കിൽ, ഭഗവാനുമായിട്ട് ആത്മാവിന് ബന്ധം സ്ഥാപിക്കണമെങ്കിൽ വെറും കാവ്യവസ്ത്രം ഉടുത്തത് കൊണ്ട് പോരാ. ഭഗവാൻ പറയുന്നത് അതുകൊണ്ട് മാത്രമായില്ല. എല്ലാത്തിനെയും ഭൗതികമായ എല്ലാം ഉപേക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം ആത്മാവിന് പൂർണ്ണത നേടാൻ സാധ്യമല്ല. കാരണം എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാകില്ല. കാരണം ഒരാൾ ഞാൻ കർമ്മം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൗതിക തന്റെ നിയത കർമ്മങ്ങളെ, തന്റെ ഡ്യൂട്ടികളെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരാൾ പോകുകയാണെങ്കിലും അയാൾക്ക് വേറെ ഏതെങ്കിലും കർമ്മം ചെയ്യാതെ ജീവിക്കാനായിട്ട് സാധ്യമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഗുണങ്ങൾ അയാളെ കർമ്മം ചെയ്യാൻ നിർബന്ധിക്കും. അപ്പോൾ ഒന്നുകിൽ നമ്മൾ ഭഗവാന് സമർപ്പിതനായിട്ട് ആ ഗുണങ്ങളെ മറികടക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഭൗതിക തലത്തിൽ ഇരുന്നു കൊണ്ട് ആ ഗുണങ്ങൾക്കനുസരിച്ച് നിഷ്കാമനായിട്ട് കർമ്മം ചെയ്ത് മണിഭൂഷിത മാതാജി എന്നെ ഒന്ന് ഫസ്റ്റ് ആക്കിയോ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ വ്യാപരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്, കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അതായത് ഒരു സന്യാസി ലൗകിക കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു, പക്ഷെ എങ്കിലും തന്റെ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക്, അതായത് മനസ്സ്, ബുദ്ധി മുതലായവയ്ക്ക് ഭൗതികമായ വസ്തുക്കളിൽ ആകർഷണമുണ്ടെങ്കിൽ, അതായത് അവയെ നിയന്ത്രിക്കാൻ അയാൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അയാൾ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. അതായത് ഞാൻ സന്യാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എല്ലാം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സ്വയം ഭ്രമിപ്പിക്കുക മാത്രമാണ്, മറ്റുള്ളവരെ, ജനങ്ങളെ പറ്റിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നുകിൽ നമ്മൾ പൂർണ്ണമായും ഭൗതികതയിൽ മുഴുകിയിരിക്കും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിതനായിരിക്കും. അല്ലാതെ അതിൽ രണ്ടിലുമല്ലാതെ നമുക്ക് ഏതെങ്കിലും ഒരു വഴി മാത്രമേ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന് നമ്മൾ സ്വയം സമർപ്പിതനല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഭൗതികതയിൽ മുഴുകിയിരുന്നിരിക്കും. നമ്മൾ അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം ഇന്ദ്രിയങ്ങൾ അത്രമാത്രം ശക്തമാണ്, അവയ്ക്ക് ഭൗതികമായ വിഷയങ്ങളിൽ അത്രമാത്രം ആഗ്രഹം ഉണ്ടാവുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ളവൻ കപടനാട്യക്കാരനാണ്. നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക, നൈഷ്കർമ്മ്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം.
കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പോൾ ഭഗവാൻ പറയുന്നു നമ്മളോട്, നമുക്ക് ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ള കർമ്മത്തെ നമ്മൾ അനുഷ്ഠിക്കുക. കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം ചെയ്യുന്നത്. കാരണം കർമ്മം ചെയ്ത് നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നമുക്ക് ആ കർമ്മം ചെയ്തുകൊണ്ട് അവനവന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പരിശുദ്ധനാകാൻ സാധിക്കും. പിന്നെയോ കർമ്മം ചെയ്യാതെ നമുക്ക് നിലനിൽക്കുവാനും സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്? നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ആത്മാവിനെ പരിശുദ്ധനാക്കാൻ തക്കവണ്ണം എങ്ങനെ കർമ്മം ചെയ്യണം? അതാണ് 9ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘ സമാചര. യജ്ഞാർത്ഥാത് കർമ്മണോ, യജ്ഞത്തിനായിക്കൊണ്ട് കർമ്മം ചെയ്യുക. യജ്ഞം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ, ഹോമങ്ങൾ, യാഗങ്ങൾ, അല്ലെങ്കിലോ യജ്ഞം എന്നുള്ളത് ഭഗവാൻ വിഷ്ണുവിന്റെ നാമം കൂടിയാണ്. അപ്പോൾ യജ്ഞാർത്ഥാത് കർമ്മണോ എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുക. ഇല്ലെങ്കിലോ അന്യത്ര ലോകോ അയം കർമ്മബന്ധനഃ, അല്ല എന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ നമ്മൾ കർമ്മബന്ധനത്തിലാക്കപ്പെടുന്നു. മനുഷ്യനെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിൽ, സുഖദുഃഖങ്ങളാകുന്ന ബന്ധനത്തിലേക്ക് നമ്മളെ നയിക്കുന്നു ആ കർമ്മങ്ങൾ. കാരണം നമ്മൾ കർമ്മം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ആ കർമ്മം ചെയ്ത് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. സുഖങ്ങളായിട്ട്, പലതരത്തിലുള്ള ഭൗതിക സുഖങ്ങളായിട്ട് ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് നമ്മളെ വീണ്ടും വീണ്ടും പുനർജന്മത്തിലേക്ക് നയിക്കുന്നു. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാന് സന്തോഷമാകുന്ന വിധത്തിൽ ചെയ്യുക. അതായത് നമ്മൾ ആഹാരം പാചകം ചെയ്യുന്നുണ്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള ചിന്തയ്ക്ക് ഉപരിയായിട്ട് ഭഗവാന് നിവേദിച്ച് ഭഗവാന്റെ പ്രസാദമായിട്ട് കഴിക്കുക. അപ്പോൾ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ ഭഗവാന് വേണ്ടി എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ പരിശുദ്ധമായിട്ട് അത് ഉണ്ടാക്കുമ്പോൾ, അത് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിന്റെ കർമ്മഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കാം. കാരണം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെല്ലാത്തിനും കർമ്മഫലങ്ങളുണ്ട്. ഓരോ നിമിഷവും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും കർമ്മഫലങ്ങളുണ്ട്. അതെല്ലാം ഇല്ലാതാക്കണമെങ്കിൽ ഭഗവാന് എല്ലാം തന്നെ സമർപ്പിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. സഹയജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം യേശവോസ്തിഷ്ഠകാമോദു. അതായത് സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി, ഇവിടെ പ്രജാപതി എന്ന് പറയുന്നത് ഭഗവാനെയാണ്. ആ ഭഗവാൻ എന്ത് ചെയ്യുന്നു? വിഷ്ണു ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ സൃഷ്ടിയുടെ ആരംഭത്തിൽ ദേവന്മാരെയും മനുഷ്യരെയും എല്ലാവരെയും സൃഷ്ടിച്ചു കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ പറയുന്നത് യജ്ഞങ്ങൾ ചെയ്യുക. യജ്ഞം ചെയ്ത് അതിലൂടെ ഭഗവാൻ വിഷ്ണുവിനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? അങ്ങനെ നമുക്ക് ഈ ലോകത്തിൽ, ഭൗതിക ലോകത്തിൽ സന്തുഷ്ടരായി ജീവിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇഷ്ടാൻ ഭോഗാൻ ഹിവോ ദേവാ ദാസയന്തേ യജ്ഞഭാവിതാഃ തൈർദത്താന പ്രദായിഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവ സഹ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. അപ്പോൾ എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? മനുഷ്യൻ കർമ്മം ചെയ്ത് അതിന്റെ ഫലങ്ങൾ ഉപയോഗിച്ച് യജ്ഞങ്ങൾ ചെയ്യുക. ആ യജ്ഞത്തിന്റെ ഫലമായിട്ട്, യജ്ഞങ്ങൾ ആരുടെ സന്തോഷത്തിനായിട്ട് ചെയ്യുന്നു? ഭഗവാൻ വിഷ്ണുവിന്റെയും ദേവന്മാരുടെയും സന്തോഷത്തിനായിട്ട് ചെയ്യുന്നു. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് ദേവന്മാരാണ്. ദേവന്മാരാണ് വെള്ളം, വെളിച്ചം, വായു മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സപ്ലൈ ചെയ്യുന്നത് ദേവന്മാരാണ്. അപ്പോൾ അവർ തരുന്ന ആ ഉപകാരങ്ങൾക്ക് ബദലായിട്ട് നമ്മൾ തിരിച്ച് അവരെ യജ്ഞം ചെയ്ത് ആ വസ്തുക്കളെ കൊണ്ട് തന്നെ
ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് എന്തെല്ലാം ലഭിക്കുന്നുവോ അതുപയോഗിച്ച് നമ്മൾ തിരിച്ച് ആ ദേവന്മാരെയും ഭഗവാനെയും സന്തോഷിപ്പിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുക വഴി ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് വീണ്ടും ഈ ഭൗതിക പ്രകൃതിയിൽ എല്ലാ വസ്തുക്കളും വളരെ സുലഭമായി ലഭിക്കുകയും നമ്മുടെ ജീവിതം സന്തുഷ്ടമാകുകയും ചെയ്യും. അല്ല എന്നുണ്ടെങ്കിലോ ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരനാണ്. നമ്മൾ ഭഗവാനാൽ തരുന്ന വസ്തുക്കളെ നമുക്ക് മാത്രമായിട്ട് സ്വാർത്ഥതയോടുകൂടി തിരിച്ച് ഭഗവാന് സമർപ്പിക്കാതെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഭഗവാനാൽ തന്നിരിക്കുന്ന വസ്തുക്കളെ നമ്മൾ കട്ടെടുക്കുകയാണ് എന്ന് പറയുന്നു. കാരണം നമ്മൾ ഒരാൾ തന്നിരിക്കുന്നത് നന്ദിപൂർവം അയാൾക്ക് തിരിച്ച് സമർപ്പിക്കാതെ നമുക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ ഭഗവാന്റെ വസ്തുക്കളെ കട്ടെടുത്ത് ഭുജിക്കുന്നവരാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. നമ്മൾ നമുക്ക് തരുന്ന നമ്മളെ സംരക്ഷിക്കുന്ന ദേവന്മാർക്കും ഭഗവാനും ഒരു താങ്ക്സ് പറഞ്ഞുകൊണ്ട് എല്ലാം അവർക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് ഉപയോഗിക്കേണ്ടതാണ്. യജ്ഞശിഷ്ടാസിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി ഭുഞ്ചതേ തേ ത്വഖം പാപാ യേ പചന്ത്യാത്മകാരണാത്. യജ്ഞശിഷ്ടാസിനഃ സന്തോ, ആ യജ്ഞത്തിന്റെ ശിഷ്ടം അതായത് ഭഗവാൻ അർപ്പിച്ച ആ നിവേദ്യം പ്രസാദമായിട്ട് പിന്നീട് ഉപയോഗിക്കുന്നവൻ മുച്യന്തേ സർവകിൽബിഷൈഹി, നമ്മുടെ എല്ലാ പാപകർമ്മങ്ങളെയും അങ്ങനെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. നേരെ മറിച്ച് ഭുഞ്ചതേ തേ ത്വഖം പാപ, മറ്റുള്ളവർ കഴിക്കുന്നത് പാപമാണ്. ആര്? ഏ പചന്തി ആത്മകാരണാത്, അവനവനു വേണ്ടി മാത്രമായിട്ട് ആഹാരം ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. കാരണം എന്താണ്? ഭഗവാനാൽ തന്നിരിക്കുന്ന വസ്തുക്കൾ, പക്ഷേ ഓരോന്നും ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്ന ഓരോ വസ്തുവിനും ഉള്ളിൽ ആത്മാവുണ്ട്. നമ്മൾ ഈവൻ പച്ചക്കറിയാണ് കഴിക്കുന്നത് എങ്കിൽ കൂടെ അതും അതിന്റെ എന്തുകൊണ്ട് നമ്മൾ പച്ചക്കറി കഴിക്കാം എന്ന് ഭഗവാൻ പറയുന്നത് കാരണം അതിന്റെ അവബോധം, ആ ജീവാത്മാവിന്റെ അവബോധം അത്രമാത്രം ഉയർന്നതല്ല, വളരെ താഴ്ന്ന നിലയിലാണ് അവബോധമുള്ളത്. നേരെ മറിച്ച് മൃഗങ്ങളുടെ അവബോധം കുറച്ചുകൂടി ഉയർന്നതാണ്. അവയ്ക്ക് വേദന അറിയാൻ സാധിക്കുന്നു, അവയ്ക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവയ്ക്കും ഫീലിങ്സ് ഉണ്ട്, സന്തോഷവും സന്താപവും എല്ലാം മൃഗങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണ് അവരെ നമ്മൾ വധിക്കുക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി അവബോധം കൂടിയത് കൊണ്ട് അവർക്ക് ആ ഒരു ഫീലിങ്സ് അത് നമ്മളെ ബാധിക്കുന്നു. അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ ഭയവും വേദനയും എല്ലാം തന്നെ കൂടുതലായിട്ട് നമ്മളെ ബാധിക്കുന്നു. അതുകൂടാതെ അതൊന്നും തന്നെ ഭഗവാനെ നിവേദിക്കാനും സാധ്യമല്ല. എന്നാൽ പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ അവയിലും ജീവനുണ്ട് എങ്കിൽ കൂടെ അവയുടെ അവബോധം അത്രമാത്രം ഉയർന്നതല്ലാത്തത് കൊണ്ടും കൂടാതെ അവ മാംസമല്ലാത്തത് കൊണ്ടും രക്തവും മജ്ജയും ഒന്നുമുള്ള മാംസമല്ല അതുകൊണ്ടും നമുക്ക് അത് ഭഗവാനെ നിവേദിക്കാൻ സാധ്യമാകുന്നു. കാരണം ഭഗവാൻ അതാണ് നമുക്ക് കഴിക്കാനായിട്ട് തന്നിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഘടനയും കൂടെ അങ്ങനെയാണ്. നമ്മൾ പച്ചക്കറി കഴിച്ച് ജീവിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ശരീരഘടനയാണ് ഒരു മനുഷ്യനും തന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഭഗവാൻ നമുക്ക് ഒരു പ്രത്യേകമായിട്ട് ഒരു ശരീരഘടനയും നമുക്ക് പ്രത്യേകമായിട്ട് ഭക്ഷണ സംവിധാനങ്ങളും എല്ലാം ഒരുക്കിയിട്ടും നമ്മൾ അത് ഭഗവാന് സമർപ്പിക്കാതെ, ഭഗവാനാൽ തന്നിരിക്കുന്നത് ഭഗവാന് സമർപ്പിക്കാതെ നമുക്ക് മാത്രമായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, നമ്മുടെ നാവിന്റെ രുചിക്ക് വേണ്ടി മാത്രം നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മൾ ഏ പചന്തി ആത്മകാരണാത്, നമുക്ക് വേണ്ടി മാത്രം നമ്മൾ കഴിക്കുമ്പോൾ അത് അഖം പാപ, പാപത്തെയാണ്. ഭുഞ്ചതേ തേ അഖം പാപ, ഘോരമായ പാപത്തെയാണ് നമ്മൾ ഭക്ഷിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതൊരു ചക്രമായിട്ട് പ്രവർത്തിക്കുന്നത്? അന്നാത് ഭവന്തി ഭൂതാനി, നമ്മൾ ജീവജാലങ്ങളെല്ലാം അന്നത്താൽ അതായത് ഭക്ഷ്യസാധനങ്ങളാൽ നമ്മൾ ജീവിക്കുന്നു. പർജന്യാത് അന്നസംഭവ, മഴ മൂലമാണ് ആഹാര സാധനങ്ങൾ, ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ആ മഴ എങ്ങനെ സംഭവിക്കുന്നു? യജ്ഞാത് ഭവതി പർജന്യോ, മഴ തരുന്നത് ദേവന്മാരാണ്. മഴയും വെയിലും എല്ലാം തരുന്നത് ദേവന്മാരാണ്. നമ്മൾ ചെയ്യുന്ന യജ്ഞത്താൽ സന്തുഷ്ടരാകുമ്പോൾ ആ ദേവന്മാർ നമുക്ക് ആവശ്യമുള്ളത്ര വെയിലും മഴയും എല്ലാം തരുന്നു. ആ മഴയിൽ നിന്ന് നമുക്ക് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. ആ ധാന്യങ്ങളാൽ
നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. അപ്പോൾ യജ്ഞാത് ഭവതി പർജന്യോ, യജ്ഞം എങ്ങനെ ഉണ്ടാകുന്നു? കർമ്മസമുദ്ഭവ, നമ്മുടെ കർമ്മത്തിൽ നിന്ന്. യജ്ഞങ്ങളെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. നമ്മുടെ കർമ്മമാണ് യജ്ഞം ചെയ്യുക എന്നുള്ളത്, നമ്മുടെ ധർമ്മമാണ് യജ്ഞം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ യജ്ഞ കർമ്മസമുദ്ഭവ, അങ്ങനെ ഒരു ചക്രമായിട്ട്, ഒരു വീലായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടേ പോകണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് എവിടെയെങ്കിലും അതിന് ഘാതകം വരുമ്പോൾ, ഒരു തടസ്സം വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഭൗതിക പ്രകൃതിയിൽ നടക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ പറയുന്ന ഈ യജ്ഞം, അതായത് ഹോമങ്ങളും മറ്റുള്ള യാഗങ്ങളും എല്ലാം തന്നെ കലിയുഗത്തിൽ അത് അത്രമാത്രം സംഭവ്യമല്ല. അതുകൊണ്ട് കലിയുഗത്തിലെ യജ്ഞമായിട്ട് നമ്മൾ നാമസങ്കീർത്തന യജ്ഞത്തെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം ചൈതന്യ മഹാപ്രഭു ഈ നാമസങ്കീർത്തന യജ്ഞത്തിന് പ്രോത്സാഹനം നൽകിയിരിക്കുന്നു. കാരണം നാമസങ്കീർത്തന യജ്ഞം മാത്രമേ കലിയുഗത്തിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ള യജ്ഞങ്ങൾ ചെയ്യുവാനായിട്ട് വളരെയധികം പാണ്ഡിത്യമുള്ള ബ്രാഹ്മണരുടെ ആവശ്യമുണ്ട്. പിന്നെ കൂടാതെ വളരെയധികം ധനച്ചെലവുണ്ട്. പിന്നെ ആ യജ്ഞത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഒരുക്കൂട്ടാനായിട്ട് പ്രയാസമുണ്ട്. അതൊന്നും തന്നെ കലിയുഗത്തിൽ സംഭാവ്യമല്ല. കൂടാതെ ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു, താൻ നാമസങ്കീർത്തന യജ്ഞം ഭഗവാൻ തന്നെയാണ് എന്നും ജപയജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ ജപയജ്ഞമാണ്, നാമജപം ചെയ്യുന്നത് ഭഗവാന് സമർപ്പിക്കുന്ന യജ്ഞമായിട്ട് കരുതുന്നു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഈ കലികാലത്തെ നാമസങ്കീർത്തന യജ്ഞത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതുവഴി നമുക്ക് സാക്ഷാത് ഭഗവാനെയും പിന്നെ ദേവന്മാരെയും നമുക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കുന്നു. ഈ ഒരു ചക്രം അങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ചൈതന്യ മഹാപ്രഭു നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. കലിയുഗത്തിൽ സങ്കീർത്തന യജ്ഞം അഥവാ ദൈവനാമോച്ചാരണമാണ് വേദോപദിഷ്ടമായിട്ടുള്ളത്. ഈ യുഗത്തിലെ ജനകോടികളുടെ മോചനത്തിന് വേണ്ടി ഈ ദിവ്യമായ പദ്ധതി ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ആവിഷ്കരിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ കലിയുഗത്തിൽ നാമസങ്കീർത്തന യജ്ഞമാണ് പറഞ്ഞിട്ടുള്ളത്, എങ്കിലും അതും യജ്ഞമാണ്. അപ്പോൾ ആ യജ്ഞം ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ മനുഷ്യരുടെ കടമയാണ്. അങ്ങനെ മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങൾ ഒന്നും തന്നെയില്ല. അങ്ങനെ അവനവന്റെ കർമ്മം ചെയ്ത് പരിശുദ്ധനായി ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അതാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. അങ്ങനെ ആത്മാരാമനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ കർമ്മം സ്വന്തം നിയത കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നു. അങ്ങനെ പരിശുദ്ധനായി ആത്മജ്ഞാനത്തിലേക്ക് തന്റെ യഥാർത്ഥ സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞ ഒരാൾ, അദ്ദേഹത്തിന് പിന്നീട് കർത്തവ്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അതായത് നമ്മൾ ഇപ്പോൾ കർത്തവ്യങ്ങൾ ചെയ്യുന്നത്, ഭഗവാൻ ആദ്യം പറഞ്ഞത് സ്വധർമ്മം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് പരിശുദ്ധനാകാനാണ്. പരിശുദ്ധനായി കഴിഞ്ഞാൽ പിന്നീട് ആ കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. എങ്കിലും ഭഗവാൻ പറയുന്നു, കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ആത്മാരാമനാകുന്നത്? കർമ്മഫലകാംക്ഷ കൂടാതെ നമ്മുടെ കർത്തവ്യമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത് എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ആ നിഷ്കാമമായിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ആ പരിശുദ്ധനാകാൻ സാധിക്കുന്നു. പക്ഷേ പരിശുദ്ധനായാലും മറ്റുള്ള ജനങ്ങൾക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ട് സമൂഹത്തിലെ മേലേക്കിടയിലുള്ളവർ, ആചാര്യന്മാർ, രാജാക്കന്മാർ മുതലായവർ കർമ്മം ചെയ്യേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല, അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അതിന് സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അർജുനനോട് പറയുകയാണ്, കാരണം ആത്മസാക്ഷാത്കാരം ലഭിച്ചാലും നമ്മൾ മറ്റുള്ളവർക്ക്, സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ട് അവനവന്റെ കർമ്മം ചെയ്യണം.
അതിന് ഉദാഹരണമായിട്ട് ഭഗവാൻ പറയുന്നു, യദ്യദാചരതി ശ്രേഷ്ഠസ്തത്ത ദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അങ്ങനെ. അതായത് സമൂഹത്തിലെ ഉയർന്ന വ്യക്തികൾ, രാജാക്കന്മാർ, മന്ത്രിമാർ, കൂടാതെ ആചാര്യന്മാർ, നമ്മുടെ വീട്ടിലെ ഉയർന്ന വ്യക്തികൾ, നമ്മുടെ അച്ഛനമ്മമാർ, മുത്തച്ഛനും മുത്തച്ഛിയും, ഇവരെല്ലാവരും ചെയ്യുന്നത് നമ്മൾ കുട്ടികൾ ഫോളോ ചെയ്യുന്നു. നമ്മൾ ചെയ്യുന്നത് നോക്കിയിട്ടാണ് നമ്മുടെ കുട്ടികളും പഠിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന ഭാഷ കുട്ടികൾ ഉച്ചരിക്കുന്നു. നമ്മൾ മാന്യമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അവരും അത് തന്നെ പഠിക്കുന്നു. എന്നാൽ നമ്മൾ മോശമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അവർ ആ വാക്കുകളെയും സ്വീകരിക്കുന്നു, അവർ അതും പഠിക്കുന്നു. അതുപോലെ വീട്ടിൽ നിന്ന് നമ്മൾ തുടങ്ങണം. കുട്ടികൾക്ക് മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവരും അതുപോലെ വളർന്ന് വലുതാകുന്നു. അതുപോലെ സമൂഹത്തിലെ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ എങ്ങനെ പെരുമാറുന്നുവോ അതാണ് സമൂഹത്തിലെ മറ്റ് ജനങ്ങൾ നോക്കുന്നത്, സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ശ്രേഷ്ഠന്മാരായിട്ടുള്ള വ്യക്തികൾ, സമൂഹത്തിലെ ശ്രേഷ്ഠന്മാരായിട്ടുള്ളവർ, ഗുരുക്കന്മാർ, ആചാര്യന്മാർ, പാഠശാലയിലെ, സ്കൂളുകളിലെ, കോളേജുകളിലെ അധ്യാപകന്മാർ മുതലായവരെല്ലാവരും തങ്ങളുടെ കീഴിലുള്ള ശിഷ്യന്മാർക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് ഭഗവാൻ പറയുന്നു, തന്നെ സ്വയം കാണിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തം അവാപ്തവ്യം വർത്തയേവച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നും തന്നെയില്ല. എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കാരണം ഭഗവാൻ ഭഗവാൻ അവതരിച്ച സമയത്തെ വളരെ ശ്രേഷ്ഠനായ രാജാവായിരുന്നു ഭഗവാനെ എല്ലാവരും ഉറ്റുനോക്കുന്നു. ഭഗവാൻ എന്താണ് തീരുമാനമെടുക്കുന്നത്, ഭഗവാൻ എന്താണ് ചെയ്യുന്നത്, യുദ്ധത്തിലും ഭഗവാൻ ആരുടെ പക്ഷം പിടിച്ചു എന്ന് എല്ലാവരും നോക്കുന്നു. അപ്പോൾ ഭഗവാന്റെ തീരുമാനങ്ങളെ എല്ലാവരും നോക്കുന്നത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭഗവാൻ പറയുന്നത്, ഞാനും അതുകൊണ്ട് എന്റെ കർത്തവ്യങ്ങളെ അനുഷ്ഠിക്കുന്നു. നേരെ മറിച്ച് അദ്ദേഹം ഭഗവാനാണ്, 3 ലോകങ്ങൾക്കും അധിപതിയാണ്. അദ്ദേഹത്തിന് ഇതുപോലെ ഒരു സാധാരണ യോദ്ധാവിന്റെ പോലെ കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രാജാവിന്റെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്നത്, അദ്ദേഹവും ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കും. ദിവസവും ഭഗവാൻ ദ്വാരകയിലുള്ളപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നു. ആദ്യം തന്നെ കൈകാല് മുഖം കഴുകിയിട്ട് സ്വയം ധ്യാനിക്കുന്നു. ആരെ ധ്യാനിക്കാൻ? ഭഗവാനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഭഗവാൻ ആരെ ധ്യാനിക്കാൻ? സ്വയം ധ്യാനിക്കുക എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അദ്ദേഹം സ്വയം ധ്യാനിക്കുന്നു. അതിനുശേഷം അദ്ദേഹം കുളിക്കുന്നു. കുളിച്ച നല്ല വസ്ത്രങ്ങൾ ഉടുത്ത് ബ്രാഹ്മണർക്ക് അദ്ദേഹം ദാനങ്ങൾ ചെയ്യുന്നു. പശുക്കളെ ദാനം ചെയ്യുന്നു, വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നു, ആഭരണങ്ങൾ ദാനം ചെയ്യുന്നു. പിന്നീട് ആരെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതെല്ലാം കേൾക്കുന്നു. അതിനുശേഷം അദ്ദേഹം ആഹാരം കഴിച്ചതിന് ശേഷം തന്റെ രാജഭവനത്തിലേക്ക്, രാജസഭയിലേക്ക് അദ്ദേഹം പോകുന്നു. അവിടെ മന്ത്രിമാരോടൊപ്പം ഇരുന്ന് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു. ഇതെല്ലാം ഭഗവാൻ ഇച്ഛിക്കുന്നതാണ് ഇവിടെ നടക്കുന്നത്. എങ്കിലും അദ്ദേഹം ഇതെല്ലാം ഒരു രാജാവ് ചെയ്യുന്ന കടമകളെ പോലെ അദ്ദേഹം നിർവഹിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ അർജുനന്റെ തേരാളിയായിട്ട് അദ്ദേഹം വന്നിരിക്കുന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ട്? അദ്ദേഹം പറയുന്നത്, വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നു എങ്കിലും ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. ഭഗവാൻ എന്താണോ ചെയ്യുന്നത് അതാണ് മറ്റുള്ളവർ. ഒരു രാജാവ് എന്ത് ചെയ്യുന്നോ അത് ജനങ്ങൾ ഫോളോ ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അപ്പോൾ ഭഗവാൻ ഒന്നും ചെയ്യാതിരുന്നെങ്കിൽ ഭഗവാനെ പോലെ മറ്റുള്ളവരും അനുകരിക്കുന്നു. അങ്ങനെ ലോകത്തിന് നാശമുണ്ടാകാൻ ഭഗവാൻ കാരണമായേനെ. അതുകൊണ്ട് യുദ്ധം ചെയ്യേണ്ടത് അദ്ദേഹത്തിന് നേരിട്ട് വന്ന യുദ്ധം ജരാസന്ധനോട് 18 തവണ അദ്ദേഹം യുദ്ധം ചെയ്തു. അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? അദ്ദേഹത്തിന് സുദർശന ചക്രത്തെ വിട്ടാൽ എല്ലാവരും ഭസ്മമായി പോയേനെ. പക്ഷെ അദ്ദേഹവും ബലരാമനും
തന്റെ സൈന്യത്തോടൊപ്പം ചെന്ന് നേരിട്ട് ജരാസന്ധനെ, ശിശുപാലനെ എല്ലാവരെയും യുദ്ധം ചെയ്ത് തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. കാരണം സമൂഹത്തിന് മാതൃകയാകുവാൻ ഒരു രാജാവ്, ഒരച്ഛൻ, ഒരു മകനായിട്ട്, ഒരു ഭർത്താവായിട്ട്, ഒരു സുഹൃത്തായിട്ട് എന്തെല്ലാം കടമകളുണ്ടോ, കർത്തവ്യങ്ങളുണ്ടോ, അദ്ദേഹം അതെല്ലാം നിർവഹിച്ചു. കാരണം ജനങ്ങൾക്ക് മാതൃകയാകുവാൻ. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് ഭഗവാനോട്, ദേവന്മാരോട് കടപ്പാടുണ്ട്. ആ കടപ്പാടുകൾ നമ്മൾ നിർവഹിക്കണം. അതുകൂടാതെ സമൂഹത്തിലെ മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് നമ്മൾ അതുപോലെ പ്രവർത്തിക്കേണ്ടതാണ്. അങ്ങനെ ഭഗവാൻ നമുക്ക് ഓരോരോ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെ എന്നുള്ള ഉപദേശങ്ങളാണ് ഭഗവാൻ ഈ അധ്യായത്തിലായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ ശ്രദ്ധയോടുകൂടി പഠിക്കുക. ഓരോരുത്തരും എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞ് നിഷ്കാമമായിട്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ കർമ്മം ചെയ്യുക. കൂടാതെ യജ്ഞത്തിന് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. കൂടാതെ മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന വിധത്തിൽ കർമ്മം ചെയ്യുക. അങ്ങനെ നമ്മുടെ കർമ്മത്തെ നമുക്ക് പരിശുദ്ധമാക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റ് വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. ഭാഗ്യവാനായ അയാൾക്ക് ഇത്തരം ചടങ്ങുകളുടെ ആവശ്യമില്ല. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പടിപടിയായിട്ട് ഉയരുന്നതിന് പകരം നേരിട്ട് കൃഷ്ണാവബോധത്തിൽ പ്രവേശിച്ച് ഭഗവാന്റെ സേവനങ്ങളും നമ്മുടെ കർത്തവ്യങ്ങളും ഒരുമിച്ച് നമുക്ക് കൊണ്ടുപോകാവുന്നതാണ് എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. അല്ലെങ്കിൽ 3-ാമത്തെ അധ്യായത്തിലെ 26-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് ഭഗവാൻ പ്രഭുപാദ പറയുകയാണ്. അതായത് അങ്ങനെ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവേശിക്കുന്നത് മൂലം നമ്മുടെ കർമ്മം ചെയ്ത് നമ്മൾ പടിപടിയായിട്ട് ഉയരുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് നേരിട്ട് ഉയരാൻ സാധിക്കും എന്നാണ് പ്രഭുപാദ ഇവിടെ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വർണ്ണാശ്രമ സമ്പ്രദായം വീണ്ടും അവതരിപ്പിക്കാൻ കഴിയില്ല, അത് സാധ്യമല്ല. എന്നാൽ ഒരുവൻ കൃഷ്ണാവബോധത്തിലേക്ക് എത്തുകയാണെങ്കിൽ അവൻ സ്വയമേവ ബ്രാഹ്മണനും ബ്രാഹ്മണനേക്കാൾ മുകളിലുമായ ഒരു വൈഷ്ണവനായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വർണ്ണാശ്രമധർമ്മം ഓൾറെഡി ഇവിടെ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വർണ്ണാശ്രമമായിട്ട് സമൂഹം നിലനിൽക്കുന്നുണ്ടെങ്കിലും അതുവഴി അതേ നിലയിൽ പ്രവർത്തിക്കുന്നവർ വളരെ വളരെ കുറവാണെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇല്ലാതായിരിക്കുന്നു. കാരണം ഒരു ബ്രാഹ്മണനായിട്ട് എങ്ങനെയെല്ലാം പ്രവർത്തിക്കണം അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ ആരും തന്നെയില്ല. അതുപോലെ ക്ഷത്രിയനായിട്ട് നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യാനൊന്നും ആരെയും ലഭിക്കുന്നില്ല. ഈ കലികാലത്ത് ഇനിയിപ്പോൾ ആ വർണ്ണാശ്രമ സമ്പ്രദായം തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധ്യമല്ല. എങ്കിലും പ്രഭുപാദ പറയുന്നത് നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മുടെ അവബോധത്തെ ശരീരബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മൾ ബ്രാഹ്മണനേക്കാൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. കാരണം നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ 3 ഗുണങ്ങളെയും മറികടക്കാതെ നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധ്യമല്ല. പരിശുദ്ധിയോടുകൂടി ഇപ്പോൾ നമ്മൾ ശരീരബോധത്തിലാണ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത്. അത് പരിശുദ്ധി ആകുവാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധി ആയി കഴിഞ്ഞാൽ നമ്മുടെ അവബോധം ശരീരബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് ആയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ സത്വഗുണത്തെയും മറികടക്കുന്നു. വാസുദേവ സത്വം എന്നുള്ള വിശുദ്ധ സത്വത്തിലേക്ക് ഉയരുകയായി, വൈഷ്ണവനായിട്ട് നമ്മൾ ഉയരുകയായി. അതുകൊണ്ട് ഇവിടെ പ്രഭുപാദ പറയുന്നത് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വൈഷ്ണവരാകുന്നു, ബ്രാഹ്മണനേക്കാൾ ഉയർന്ന നിലയിലേക്ക് നമ്മൾ എത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ 23-ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനമായിട്ട് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, സർവജീവജാലങ്ങളുടെയും പിതാവാണല്ലോ ഭഗവാൻ. നേരിട്ടല്ലെങ്കിൽ കൂടി ആ ജീവകോടികൾ വഴി പിഴച്ചു പോകുന്നതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ധാർമ്മിക നിയമങ്ങൾ പൊതുവെ അവഗണിക്കപ്പെടുമ്പോൾ ഭഗവാൻ അവതരിച്ച് സമൂഹത്തിന്റെ തെറ്റ് തിരുത്തുന്നു. ഭഗവാന്റെ കാൽപ്പാടുകൾ നോക്കി മുന്നേറുണ്ടെന്നവരാണെങ്കിലും നമുക്ക് അദ്ദേഹത്തെ അനുകരിക്കാനാവില്ല എന്ന് നാം മനസ്സിലാക്കണം.
അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ നമ്മൾ ജീവജാലങ്ങളെല്ലാം അധപ്പതിക്കുമ്പോൾ, അധർമ്മം തഴച്ചു വളരുമ്പോൾ ഭഗവാൻ ഇവിടെ അവതരിച്ച് അതെല്ലാം നേരെയാക്കേണ്ടുന്ന കർത്തവ്യം, ഭഗവാന് കർത്തവ്യം ഒന്നും തന്നെയില്ല. ഭഗവാന്റെ ഇച്ഛപ്രകാരം എല്ലാം തന്നെ നടക്കുന്നു. നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭൗതിക പ്രകൃതി ഉണ്ടാക്കി തന്നിരിക്കുന്നത്. എങ്കിലും ഭഗവാൻ തന്റെ കർത്തവ്യമാണ് അത്. നമ്മൾ ജീവജാലങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ അംശമായതുകൊണ്ട് നമുക്ക് നേരായ വഴി പറഞ്ഞു തരാനായിട്ട്, അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ അത് അദ്ദേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അവതരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാൻ ചെയ്യുന്നതെല്ലാം അനുകരിക്കുകയാണോ? അല്ല എന്നാണ് പ്രഭുപാദ പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ കാൽപ്പാടുകളെ അനുകരിക്കാനാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെയോ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കുകയല്ല വേണ്ടത്. കാരണം അദ്ദേഹം ഒരുപാട് ലീലകൾ ചെയ്തിരിക്കുന്നു. അസാധാരണമായ അമാനുഷികമായ ലീലകൾ. ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്നു, കാളിയ ദർപ്പണം ചെയ്തിരിക്കുന്നു. അങ്ങനെ എത്രമാത്രം ലീലകൾ അദ്ദേഹം ചെയ്തിരിക്കുന്നു. അതെല്ലാം നമുക്ക് ഒരിക്കലും അനുകരിക്കാൻ സാധ്യമല്ല. പക്ഷേ ഭഗവാന്റെ നിർദ്ദേശങ്ങളെ, ഉപദേശങ്ങളെ, ഭഗവത്ഗീതയിലൂടെ അദ്ദേഹം തന്നിരിക്കുന്ന ഉപദേശങ്ങളെ നമുക്ക് അനുസരിക്കാം. അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ വഴി നമുക്ക് പിന്തുടരാൻ സാധിക്കും. അങ്ങനെയാണ് ശ്രേഷ്ഠനായിട്ടുള്ള, സമൂഹത്തിൽ ശ്രേഷ്ഠനായിട്ടുള്ളവരും വൈഷ്ണവന്മാരായിട്ടുള്ളവരും ഭഗവാന്റെ പരമ്പരയിലൂടെ വന്നവരെയും നമ്മൾ അനുസരിക്കുക. അനുകരിക്കുകയല്ല, അനുസരിക്കുക. അവർ നമുക്ക് വഴി കാണിച്ചു തരികയാണ്. നമുക്ക് ശ്രേഷ്ഠമായ വഴി, അർജുനൻ ചോദിച്ച പോലെ ശ്രേയസ്കരമായിട്ടുള്ള വഴിയാണ് അവർ പറഞ്ഞു തരുന്നത്. അത് സ്വീകരിച്ച് നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമ്മളുടെ കർമ്മം ചെയ്യേണ്ടത് എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇനി 25-ാമത്തെ ശ്ലോകം മുതൽക്ക് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ